ഹായ് എവരിവൺ, വെൽക്കം ടു മജസ് ഫുഡ് ടെക്. സോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന രുചിയേറിയ മാമ്പഴപ്പുളിശ്ശേരിയാണ്. ഇവിടെ ഞങ്ങൾ എടുത്തിട്ടുള്ളത് 8 മൂവാണ്ടൻ മാങ്ങയാണ്. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 2 പച്ചമുളക്, അതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായി വേവിക്കാൻ വെക്കാം. ഇത് അടുപ്പത്തേക്ക് വെച്ച് നന്നായി വേവിക്കാൻ വെക്കാം. അരപ്പിന് ആവശ്യമായത് 1 മുറി തേങ്ങ, 1 ചെറിയ സ്പൂൺ ചെറിയ ജീരകം, 4-5 ചുവന്നുള്ളി, 5 അല്ലി വെള്ളുള്ളി, ഇതെല്ലാം കൂടി നന്നായി ഗ്രൈൻഡിൽ ഇറക്കുക. അതിലേക്ക് 1/2 കപ്പ് തരി കൂടി ഒഴിച്ച് ഒന്നുകൂടി നന്നായി ഗ്രൈൻഡ് ചെയ്യുക. വേവിക്കാൻ വെച്ച മാങ്ങ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം, കറിക്ക് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ചെറിയ അച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചതച്ചിട്ടിട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി വെക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കറി ഒന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി നമുക്ക് ഇറക്കി വെക്കാം. താളിക്കുന്നതിനാവശ്യമായി കുറച്ച് എണ്ണ ഒരു പാനിൽ ചൂടാക്കുക. അതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുക. 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 തണ്ട് വേപ്പിൻ്റെ ഇലയും 2 വറ്റൽമുളക് പൊട്ടിച്ചതും ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി ഇത് നമ്മുടെ കറിയുടെ മേലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മാമ്പഴപ്പുളിശ്ശേരി റെഡിയായി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.